Hi, hello, namaste, welcome back to another episode of Unscripted Athira. നമ്മൾ ഇന്ന് പോകുന്നത് കൊച്ചിയിലുള്ള ഒരു എക്സോട്ടിക് ബേർഡ്സ് പാർക്ക് നിയർ ചേരാനല്ലൂർ. അപ്പോൾ ദിസ് ഇസ് മൈ ഫ്രണ്ട് സവിത ഫ്രം മൈ അപ്പാർട്ട്മെൻറ്റ്. ഞാനുണ്ട്, ചക്കുണ്ട്, ഇത് സീമ, ഷീസ് മൈ ഹൗസ് ഹെൽപ്പ്. അങ്ങനെ നമ്മളെല്ലാവരും കൂടി എക്സോട്ടിക് ബേർഡ്സ് പാർക്കിൽ വന്നിരിക്കുകയാണ്. ഞാനിവിടെ മുന്നേ ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്, അത് കുട്ടൂൻ്റെ അമ്മയുടെയും കൂടെ ആയിരുന്നു. പക്ഷേ ഇത് കുറച്ച് മാറിയിട്ടുണ്ട്. സോ ഐ ജസ്റ്റ് വാണ്ടഡ് ടു ഷോ ചക്കു അറൗണ്ട്. ലെറ്റ്സ് സീ. ഈ സ്ഥലത്തിലേക്കുള്ള ഒരു എൻട്രി ഫീ ഉണ്ട്, വിച്ച് ഇസ് 200 per person. ആൻഡ് ദ ടൈമിങ്സ് ആർ ഫ്രം 9 AM to 4 PM. There are so many beautiful birds. പല പല ഗേറ്റിന് നമുക്ക് ബേർഡ്സിന് കൊടുക്കാനുള്ള ഫുഡ് തരും. അത് നമ്മളിങ്ങനെ കൈ വയ്ക്കുമ്പോൾ ബേർഡ്സ് നമ്മുടെ കയ്യിൽ വന്നിരിക്കും. അതാണ് നിങ്ങൾ കണ്ടത്. ഈ ഒരു സെക്ഷനോട് കൂടി നമ്മുടെ ബേർഡ് സെക്ഷൻ തീരുകയാണ്. ഇനി അങ്ങോട്ടുള്ളത് കുറച്ച് റെപ്റ്റൈൽസും, പിന്നെ ദേ ഹാവ് എ മങ്കി, ഒരു ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് എ മങ്കി വിച്ച് ഇസ് ജസ്റ്റ് 6 months ഓൾഡ്. അവർ അതിൻ്റെ പേരിട്ടിരിക്കുന്ന അച്ചു എന്നാണ്. They have different varieties of reptiles. നമ്മൾ എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുക്കുകയാണെങ്കിൽ അവർ നമുക്ക് കയ്യിൽ വെച്ച് തരും. ആൻഡ് ദേ ഓൾസോ ഹാവ് ഇഗ്വാന. എല്ലാത്തിനും ഓരോ റേറ്റാണ്. എനിക്ക് പിന്നെ പൊതുവേ റെപ്റ്റൈൽസിനോട് നല്ല പേടിയായതുകൊണ്ട് ഞാൻ ആ പരിപാടിക്ക് പോയില്ല. സോ ദാറ്റ്സ് ഓൾ. ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. സീ യു ഇൻ മൈ നെക്സ്റ്റ് വ്ളോഗ്. ബൈ. Thank you.